അവാർഡ് നേട്ടത്തിന്റെ തിളക്കത്തിലാണ് മലയാളത്തിന്റെ പ്രിയ നടൻ ഇന്ദ്രൻസ്. സംസ്ഥാന അവാർഡിന് പിന്നാലെ രാജ്യാന്തര ബഹുമതിയുമായാണ് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഇന്ദ്രൻസ് നമ്മളോടൊപ്പം ചേരുന്നു. ലോകത്തിലെ പ്രമുഖ മേളകളിൽ ഒന്നാണ് ഷാങ്ഹായ് മേള. അതിൽ തന്നെ പുരസ്കാരം നേടിയിരിക്കുന്നു. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള അംഗീകാരം. എത്രത്തോളം സന്തോഷമുണ്ട്? ഒന്നാമത്തെ കാര്യം, അത്രയും ദൂരെയൊക്കെ ഒരു മേളയിൽ പങ്കെടുത്തത് കിട്ടാൻ ഒരു അവസരം വലിയ സന്തോഷമാണ്. നമ്മുടെ സിനിമകൾ അധികമില്ലല്ലോ, ഇന്ത്യയിൽ നിന്ന് തന്നെ അപൂർവ സിനിമകളേ ഉള്ളൂ. അപ്പോൾ അതിൽ ഈ ഞാനൊക്കെ അഭിനയിച്ചൊരു സിനിമയ്ക്ക് കിട്ടിയപ്പോൾ സന്തോഷം. എന്നിട്ടും ഇത്രയും സിനിമയ്ക്ക് ആകെ ഒരു 8 അവാർഡേ ഉള്ളൂ, അതിന് നമ്മളെ പടത്തിന് അവാർഡ് കിട്ടിയപ്പോൾ വലിയ സന്തോഷം. അത് നമ്മളെന്നല്ല പറയുന്നത്, ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇപ്പം സിനിമയെ കുറേ സ്നേഹിക്കുകയും അതിന് വരുന്ന ആദിയിൽ പങ്കെടുക്കുകയും നന്നാവുമ്പം പ്രോത്സാഹിപ്പിക്കുന്ന കുറേ പ്രേക്ഷകരുണ്ട്. അവരൊക്കെയാണ് ശരിക്കും സിനിമാക്കാർ. അവർക്ക് എല്ലാവർക്കും കൂടെ നമ്മൾ സമ്പാദിച്ചതാണ്. ഡോക്ടർ ബിജു ആണ് ചിത്രത്തിൻ്റെ സംവിധായകൻ. കേരളത്തിൽ നിന്ന് ഹിമാചൽ പ്രദേശിലേക്ക് പോകുന്ന ഒരു കുടുംബത്തിൻ്റെ കഥയാണ് പറയുന്നത്. എങ്ങനെയുണ്ടായിരുന്നു കഥാപാത്രം? ഇത് കഥാപാത്രത്തെ മാത്രമല്ല, ശരിക്കും ആ സിനിമയിൽ ഞാൻ നേരത്തെ പറഞ്ഞു ഒരു ക്യാമറാമാനും സൗണ്ട് എഞ്ചിനീയറും ഡയറക്ടർക്കും ഒരിക്കൽ ഒരു വിരുന്നാണ്. അത് സൂര്യന് താഴെയുള്ള എല്ലാ മനുഷ്യരും മരങ്ങളും മൃഗങ്ങളും ഒക്കെ അവർ വിധിക്കപ്പെടുന്ന രീതിയിൽ ജീവിച്ചു പോകണം. അവർക്കൊന്നും പ്രത്യേകിച്ച് പ്രതികരിക്കാനില്ല. ഈ മാറി വരുന്ന കാലാവസ്ഥയും കാലഘട്ടവും അതിന് അതിജീവിച്ച് പോകുന്നതിൽ ഒരു എൻ്റെ ഞാൻ ഒരു അച്ഛൻ അമ്മ മോൻ അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ അതിനൊപ്പം സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. ഹിമാചൽ പ്രദേശിലും മൺറോത്തുരത്തിലൊക്കെ ആയിട്ടായിരുന്നു ഷൂട്ടിംഗ് അനുഭവമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? നന്നായി. ഒരു ഒന്നാമത് ഒരു ഒന്നര വർഷം 2 വർഷത്തോളം സമയമെടുത്തു. പിന്നെ അതിന് കണ്ടിന്യൂറ്റിയൊക്കെ പിടിക്കേണ്ടതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ നേരത്തെ പ്ലാൻ ചെയ്യും, മഞ്ഞ് വീഴുന്ന ഇത്ര മാസമായിരിക്കും, അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കണം. അപ്പോൾ അങ്ങനെ നേരത്തെ കാലേ കൂട്ടി കരുതി കരുതി പോകുന്നതുകൊണ്ട് അത് വളരെ ഉത്സാഹം തോന്നി അതിന് അതിൻ്റെ കൂടെ ഒത്തുചേരാൻ. അതുപോലെ തന്നെ മലയാള സിനിമയിൽ മികച്ച നടനുള്ള അവാർഡ് നേടിയ ശേഷമാണ് ഇപ്പോൾ പരമോന്നത ബഹുമതികളിലൊന്നാണ് ചലച്ചിത്ര മേളകളിലെ. എത്രത്തോളം സന്തോഷമുണ്ട് അവാർഡിന്? അവാർഡുകൾ എല്ലാവർക്കും സന്തോഷമായപ്പോഴും, എങ്കിലും അത് എങ്ങനെയാണെന്നുള്ളതാണ്. അങ്ങനെയുള്ള സിനിമകളിൽ നമ്മൾ ചെന്ന് പെടുക അതൊരു ഭാഗ്യം കൂടെ ആണെന്നാണ് തോന്നുന്നത്. അതില്ലാതെ ഇതെങ്ങനെ സംഭവിക്കണമെന്ന് അറിഞ്ഞുകൂടാ. നമുക്ക് ആഗ്രഹമുണ്ട്, നല്ല സിനിമയുടെ ഭാഗമാകണം, നല്ല സിനിമയിൽ ചേരണം, നന്നായിട്ട് അഭിനയിക്കണം എന്നൊക്കെ കൊതിക്കുമല്ലോ. നമ്മൾ പ്രാർത്ഥിക്കുകയും നിരന്തരമായിട്ട് ചെയ്യുമ്പോൾ എങ്ങനെയോ അറിഞ്ഞറിയാതെ എൻ്റെ കൂട്ടുകാർ വശം ഞാൻ അങ്ങനെയുള്ള സിനിമയിൽ ചെന്ന് പെടുന്നു. അതിൽ വലിയ സന്തോഷവും വിശ്വാസവും. എങ്ങനെയുണ്ടായിരുന്നു ചൈനയിലെ മേളയിലെ അനുഭവങ്ങളെല്ലാം? ചൈനയിലെ നമ്മുടെ മേളയെ കാണാൻ വരുമ്പോൾ കുറേ പലതരത്തിലുള്ള മനുഷ്യർ പല രീതിയിൽ, ഇത് അവരെ മുഖത്തേക്ക് ഒന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. എല്ലാ ആണും പെണ്ണും ഒക്കെ വെളുത്തിട്ട് എല്ലാം ഒരേ മുഖമല്ലേ, നല്ല എപ്പോഴും അവർ സന്തോഷമായിട്ട് തന്നെ നിൽക്കുന്നത്. എങ്കിലും അങ്ങനെ കാഴ്ചയ്ക്ക് ഒരു വലിയ സന്തോഷം തോന്നി. പിന്നെ നമ്മൾ അവരെ കൂട്ടത്തിലും ഞാൻ ആലോചിച്ചിട്ട് വളരെ വ്യത്യസ്തരായിട്ട് രണ്ടുപേരും ഞാനും ഡോക്ടറും അറിയാമല്ലോ, ഇത്തിരിച്ചേ ഉള്ളൂ അവരെ കൂട്ടത്തിൽ നിന്നാൽ തിരിച്ചറിയും. അതുകൊണ്ട് എല്ലാ കണ്ണും ഇങ്ങനെ നമ്മളിലേക്ക് വരും. എടുത്ത് ചോദിക്കും നമ്മൾ ഇന്ത്യക്കാരെന്ന് പറയുമ്പോഴും ഡോക്ടർക്ക് ഇംഗ്ലീഷ് ഇത്തിരി അറിയാമെന്നുള്ളതുകൊണ്ട് എൻ്റെ അടുത്ത് പിന്നെ ഒന്നും ചോദിക്കില്ല, ഞാൻ പിന്നെ ചിരിച്ചെല്ലാവരോടും അങ്ങനെ നിന്നോളും. ഇങ്ങനെ വലിയ സന്തോഷമായിരുന്നു അവർക്ക്. നമ്മളെ സിനിമയെക്കുറിച്ച്, ഇന്ത്യ എന്ന് പറയുമ്പോൾ സിനിമയെക്കുറിച്ച് വലിയ, ഇപ്പോഴാണ് അവർ ഹിന്ദി സിനിമ എന്തോ അമീർ ഖാൻ്റെ പടമോ എന്തോ പറഞ്ഞ് ദംഗലോ അങ്ങനെയൊക്കെയുള്ള പടം 3D അങ്ങനെയൊക്കെ അവർ കണ്ട് ഇന്ത്യൻ സിനിമയുടെ പറയുന്നത്. ഇല്ലെങ്കിലും ഇപ്പോഴും അവർ പറയുന്ന നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മളെ മലയാള സിനിമ തുടങ്ങുമ്പോൾ അവർ ഹിന്ദി സിനിമയുടെ കൂട്ടത്തിലേ പെടുത്തിയിട്ടുള്ളൂ. അവിടെ നിന്ന് പാട്ടും ഇടിയും ഉള്ള പടം മാത്രമാണ് ഇന്ത്യൻ സിനിമയെന്നാണ് അവർ മിക്കവാറും ധരിച്ചിരിക്കുന്നത്. അതിന്നൊക്കെ എത്രയും വ്യത്യാസമാണ് മലയാള സിനിമ എന്നുള്ളത് അവരെ ബോധ്യപ്പെടുത്താൻ ഒരുപാട് പണിയെടുക്കേണ്ടി വരും. ഈ സിനിമ തന്നെ വളരെ നിശബ്ദമായിട്ട് അവർ കണ്ടിരുന്നിട്ട് എല്ലാവരും കൈയടിക്കുകയും അവർ ആസ്വദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അവർക്ക് ഇന്ത്യൻ സിനിമ, ഇത് ഇന്ത്യൻ സിനിമയല്ലേ എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ നമ്മൾ, ഞാൻ പറയുന്നത് മൊത്തം സ്റ്റേറ്റിലെ സിനിമയെല്ലാം കൂടെ ഹിന്ദിക്കാർ കൈയടക്കി അവരിലോട്ടാക്കി വെച്ചിരിക്കുക. നമ്മൾ മലയാളികളെ എത്തിപ്പെട്ടു. അല്ല, അതിന് അതിജീവിക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയുമോ. മേളയ്ക്ക് പുറത്ത് രസകരമായ അനുഭവങ്ങളെല്ലാം ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിരുന്നല്ലോ, എങ്ങനെയുണ്ടായിരുന്നു ആ അനുഭവങ്ങളൊക്കെ? പ്രത്യേകിച്ച് ഷോപ്സിൽ കൊണ്ടൊക്കെ അത് നിങ്ങൾക്കൊക്കെ കാണുമ്പോൾ രസമായിരിക്കും, പക്ഷെ നമുക്ക് കണ്ണി കൂടെ ഇങ്ങനെ കണ്ണീർ വരും. മനസ്സിന് ഇഷ്ടപ്പെട്ട ഭക്ഷണവുമില്ല, എല്ലാം കാണുമ്പോൾ വേറൊരു രീതി ഇരിക്കും. ഞാനാണെങ്കിൽ വെജിറ്റേറിയനുമാണ്, എന്നാൽ മനസ്സമായിട്ടുള്ളതിനെ കൈകൊണ്ട് വാരി തിന്നാനും ഒക്കത്തില്ല. അവരും ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും ചുറ്റുമിട്ട് അവരുടെ രീതി അതല്ലേ. അങ്ങനെ അതൊരു രസമായിട്ട് ആസ്വദിക്കുമായിരുന്നു. പിന്നെ അവരുടെ അവർ തന്നെ സിനിമയ്ക്ക് വേണ്ടി ചെയ്യുന്ന കുറേ സ്റ്റുഡിയോ കോംപ്ലക്സ് ചെയ്യാൻ പോകുന്നത്, അണ്ടർ വാട്ടർ അതിൻ്റെ സംവിധാനം, അതൊക്കെ അവർ കൊണ്ടു നടന്ന് നമ്മളെ അതൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യും. ഒരു വലിയ ക്രൂവിനെ കൊണ്ടുനടന്നിട്ട് അങ്ങനെയാണ്. ഒരു ഒത്തിരി തിയേറ്റർ 50-55 തിയേറ്ററിലൊക്കെ ഇങ്ങനെ സിനിമ നടന്നുകൊണ്ടിരിക്കുമല്ലേ, നമ്മളിങ്ങനെ മാറി മാറി സിനിമ കണ്ടുകൊണ്ടിരിക്കുക. അതൊരു വലിയ അനുഭവമായിരുന്നു, സുഖമായിരുന്നു. അപ്പോത്തിരിക്ക് ശേഷം കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യുന്നതിലെല്ലാം മാറ്റമുണ്ട്. കുറച്ചുകൂടി ഗൗരവമുള്ള കഥാപാത്രങ്ങൾ കുറച്ചുകൂടി സെലക്റ്റീവ് ആവുകയാണ്.
അങ്ങനെ സെലക്ട് ചെയ്യാനുള്ള സിനിമയൊന്നും എനിക്ക് ഇതുവരെ വന്നിട്ടേ ഇല്ല. ഒരു സിനിമ വരും, അത് വേണ്ടെന്ന് വെച്ചാൽ വീട്ടിൽ ഇരിക്കും. അതുകൊണ്ട് അത് ഏത് കഥാപാത്രം എന്ന് അറിയാനേ പറ്റത്തില്ല. വരുന്നതെല്ലാം അവർക്ക് എത്ര ദിവസം എവിടെയാണ് അങ്ങനെ കമ്മിറ്റ് ചെയ്തതിലാണ്. അല്ലാതെ ഞാനായിട്ടൊന്നും ഒന്നും തിരഞ്ഞുപിടിച്ചിട്ടേ ഇല്ല. അങ്ങനെ സെലക്ഷൻ ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല. അവർക്ക് അത്ര സിനിമകളൊന്നുമില്ലല്ലോ. ഉള്ളതൊക്കെ രണ്ട് ദിവസം അഞ്ച് ദിവസം അതിൽ ഞാൻ സെലക്റ്റീവായിട്ട് പിന്നെ വേറെ എന്തോ ചെയ്യും. അതുകൊണ്ട് അങ്ങനെ തീരുമാനിക്കാറില്ല. എല്ലാ ക്യാരക്ടറും ഇപ്പോൾ വെയിൽമരങ്ങൾ വരുന്നുണ്ട്, ഗ്രാമവാസീസ് വരുന്നുണ്ട്. വെയിൽമരങ്ങൾ എന്നായിരിക്കും പ്രേക്ഷകർക്ക് കാണാൻ പറ്റും? വെയിൽമരങ്ങൾ ഇനിയിപ്പോൾ അവർ റെഡിയാണ്. അവർക്ക് എന്തോ എനിക്കൊന്നും ഏതോ മേളകളിലൊക്കെ അത് കൂടുതൽ എന്തൊക്കെ എൻട്രി കിട്ടിയിട്ടുണ്ട്. അപ്പം റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ആ മേളയിൽ പോകണം, അങ്ങനെയൊക്കെ എന്തോ കണക്കുണ്ടെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞാൽ അവർ റെഡിയാണ്. സോമ ക്രിയേഷൻസിലേ ബേബി മാത്യു സാറൊക്കെ പ്രൊഡ്യൂസർ, അവർ റിലീസ് ചെയ്യാനൊക്കെ എപ്പോഴും റെഡിയാണ്. പക്ഷേ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂന്ന് തോന്നുന്നു. എന്തായാലും മലയാളികൾക്കെല്ലാം ഇന്ദ്രൻ്റെ ഒരു ഹാസ്യ രംഗങ്ങൾ പോലും മറക്കാതെ ഓർമ്മയുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾക്ക് ഇനി കാണാൻ പറ്റുമോ ഹാസ്യ രംഗം? ഇഷ്ടംപോലെ ഇപ്പോൾ ചെയ്യാൻ പോണതാ. ഇപ്പോൾ ഗ്രാമവാസീസ് നാളെ റിലീസാവുന്നു. പിന്നെ വേറൊരു മറ്റേ വാർത്തകൾ ഇതുവരെ, പിന്നെ ജനമൈത്രി ഒക്കെ കോമഡിയാണ്, പഴയ കോമഡിയാണ്. എന്നാലും വൈകാതെ തന്നെ മലയാളത്തിൻ്റെ പ്രിയ നടൻ ഇന്ദ്രൻസ് അഭിനയിച്ച വെയിൽമരങ്ങൾ തിയേറ്ററുകളിലേക്ക് എത്തുമെന്നാണ് അദ്ദേഹം പറയുന്നത്. മലയാളത്തിൻ്റെ പ്രിയ നടൻ ഇരട്ടി മധുരവുമായി തിരിച്ചെത്തിയിരിക്കുന്നു.